ഹലോ ഹായ്, വെൽക്കം ബാക്ക് ടു ചിറ്റ് ചാറ്റ് മലയാളം പോഡ്കാസ്റ്റ്. നമുക്കെല്ലാവർക്കും നമ്മൾ ഒരുപാട് റിപ്പീറ്റ് അടിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്ലേലിസ്റ്റും. അങ്ങനെയുള്ള എൻ്റെ പ്ലേലിസ്റ്റിലേക്ക് കുറച്ച് കാലം മുന്നേ കയറിക്കൂടിയ ഒരു പാട്ടാണ്. ആ പാട്ടിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ഈ പാട്ടിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിക്കാമല്ലോ. കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ട് തന്നെ ആയിരിക്കുമല്ലോ ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാമല്ലോ എന്ന്. എപ്പോഴാണെന്നറിയില്ല, ആക്ച്വലി ഐ ഗോട്ട് സ്റ്റക്ക് ഇൻ ടു ദ ലിറിക്സ് ഓഫ് ദിസ് സോങ്. ആദ്യമായി കേട്ടപ്പോൾ പ്രത്യേകിച്ച് ഒരു പുതുമയൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ പിന്നീട് ഓരോ തവണ ഈ ഒരു പാട്ട് റിപ്പീറ്റ് അടിച്ച് കേട്ടപ്പോഴാണ് അതിലൊരു സ്പെഷ്യൽ ഫീൽ ഉണ്ടെന്ന്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മാജിക്കൽ ടച്ച് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയത്. നമ്മുടെ ഓർമ്മകളെ തൊട്ടുനിർത്താനും അതുവഴി കേൾക്കുന്നയാളെ പ്രണയത്തിൻ്റെ പാരമ്യതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്നൊരു മാജിക്. നമ്മുടെ ഒരു സോങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആ ഒരു മൂവിയിൽ, ആ ഒരു സിറ്റുവേഷനിൽ അവൻ അവൾക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ പോട്ര മുതൽ സോങ് ഉനക്ക് വേണ്ടി. ഇത് പറഞ്ഞാണ് ആ ഒരു പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പറഞ്ഞപ്പോൾ അവൾ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല തങ്ങളുടെ കഴിഞ്ഞുപോയ കാലത്തിൻ്റെ മുഴുവൻ ജീവനും ആ പാട്ടിൽ ഉണ്ടായിരിക്കുന്നു. അവളുടെ ഓർമ്മകളായിരുന്നു അവൻ്റെ രാഗം, അവളുടെ വാക്കുകളായിരുന്നു അവൻ്റെ വരികൾ. തൻ്റെ പ്രണയത്തെ നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറ്റബോധവും അതിൽ നിന്നുണ്ടായ വേദനയും ഒക്കെ ഈ ഒരു പാട്ടിലുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, നമുക്ക് വീണ്ടും ഒരുമിച്ച് കൂടി. ഈ ഒരു ചെറിയ അപേക്ഷ കൂടി അതിലെവിടെയോ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് തോന്നും. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ അതിൽ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് ഉണ്ട് എന്ന് തോന്നിയ കുറച്ച് ഭാഗങ്ങളുണ്ട്. വഴിയെങ്കും പല ബിംബം, അതിൽ ഞാൻ സായത്തോളില്ലേ, ഉൻപോലെ ആരുമില്ലേ. പിന്നീടുള്ള ജീവിതയാത്രയിൽ അവൻ ഒരുപാട് പേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചു. പക്ഷേ അതിലൊന്നും അവന് അവളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നും പറയുന്നു. അവളെപ്പോലെ അവൾ മാത്രമേ ഉള്ളൂ, അവൾക്ക് പകരമാകാൻ മറ്റാർക്കും സാധിക്കുകയില്ല എന്നും കൂടി മനസ്സിലാക്കിയതായി അവൻ പറയുന്നു ഈ ഒരു വരികളിലൂടെ. ഇവിടെ തൻ്റെ പ്രണയത്തെയും അതിൻ്റെ ഓർമ്മകളെയും എത്ര ഭംഗിയായിട്ടാണ് അവൻ ആ വരികളിൽ കോർത്തു വച്ചിരിക്കുന്നത്. അതും ആ ഒരു റീയൂണിയൻ വേദിയിൽ വെച്ച് അവളെ പാടി കേൾപ്പിച്ചപ്പോൾ അവർ പോലും അറിയാതെ അവർ വീണ്ടും ഒന്നായി മാറിയിരിക്കണം. അവളോടുള്ള ഇഷ്ടം അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, ഉണ്ട്. അത് പ്രകടിപ്പിക്കാൻ കഴിയാത്തതിൻ്റെ വീർപ്പുമുട്ടലുകളെല്ലാം ഉള്ളിൽ നിന്ന് ആ വരികളിലേക്ക് അവൻ പകർത്തി വയ്ക്കുന്നുണ്ട്. ബിക്കോസ് ഓഫ് ദ സാഡ്നെസ് there is a poetry എന്ന് എവിടെയോ ആരോ എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ് വേർപിരിയലിൻ്റെ വേദനയിൽ നിന്നുണ്ടായ ഒരു പാട്ട്. എങ്കിലും അതിനുമുണ്ട് പറഞ്ഞറിയിക്കാനാകാത്തൊരു ഭംഗി. ചിലപ്പോഴേ നമ്മൾ ഒരുപാട് ആൾക്കാർ ഭയങ്കര അഡിക്റ്റായിട്ടുള്ള ഒരു റൊമാൻറ്റിക് സോങ് തന്നെയായിരിക്കും. ഈ ഒരു സോങ്ങും ഈ ഒരു മൂവിയൊക്കെ ഇറങ്ങിയിട്ട് കുറച്ചധികം കാലമായി. കുറച്ചധികം ചെറുപാടൊന്നും ഇല്ല, ബട്ട് എന്നാലും കുറച്ച് കാലമായി. ഈ ഒരു പാട്ടിനെയും പാട്ടിൻ്റെ ലിറിക്സിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ അതിന് പിന്നിലെ ആ ഒരു വോയിസിനെ കുറിച്ച് നമ്മളൊരിക്കലും മറക്കരുത്. സിദ് ശ്രീറാം എന്ന് പറഞ്ഞ ദ ബ്യൂട്ടിഫുൾ സിംഗർ, അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ശബ്ദം കൂടി ഈ ഒരു പാട്ടിലേക്ക് വന്നപ്പോഴും അതിൻ്റെ ഒരു റിപ്പീറ്റ് വാല്യൂ പിന്നെയും പിന്നെയും കൂടിയെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കൂടാതെ ഈ ഒരു പാട്ടിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് മിന്നലെ പോലെയുള്ള മൂവികളിലെ സൂപ്പർ ഹിറ്റ് സോങ്ങുകൾ എഴുതിയ താമരയാണ്. പിന്നെ ഈ ഒരു പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത് മൂവിയുടെ ഡയറക്ടർ കൂടിയായ ദർബുക ശിവയാണ്. ഇപ്പോഴും ഒരുപാട് ആൾക്കാരുടെ പ്ലേലിസ്റ്റിൽ റിപ്പീറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റൊമാൻറ്റിക് സോങ് ഇത് തന്നെയായിരിക്കും, മുതൽ നീ മുടിവും നീ. ഇത്രയും കേട്ടിരുന്നതിന് ഒരുപാട് സന്തോഷം. താങ്ക്സ് ഫോർ ലിസണിങ്. സീ യു സൂൺ. முதல் நீ முடிவும் நீ, மூன்று காலம் நீ, கடல் நீ, கரையும் நீ, காற்று கூட நீ,
மனதோரம் ஒரு காயம் உனை எண்ணாத நாளில்லையே நானாக நானும் இல்லையே வழியெங்கும் பல பிம்பம் அது நான் சாயத்தோடில்லையே உன் போல யாரும் இல்லையே நீதானடி நீதானடி நீந்தாமல் நான் மூழ்கி போனேன் நீதானடி வானில் மதி நீ அல்ல நான் தானே தேர்ந்தேன் பாதி காணகம் அது காணாமல் போனவன் ஒரு பாவை கால் தடம் அதை தேடாமல் தேர்ந்தவன் காணாத பாரம் என் நெஞ்சிலே துணையில்லா நான் அன்றிலே நாளெல்லாம் போகும் ஆனாலும் நான் உயிரில்லாத உடலே முதல் நீ முடிவும் நீ மூன்று காலம் நீ கடல் நீ கரையும் நீ காற்று கூட நீ தேசத்தில் தொலைந்தாயோ கண்மணி உன்னை தேடி கண்டதும் என் கண்ணெல்லாம் மின்மினி பின்னோக்கி காலம் போகும் எனில் உன் மன்னிப்பை கோருவேன் கண்ணோக்கி நேராய் பார்க்கும் கணம் எல்லாமே முதல் நீ முடிவும் நீ மூன்று காலம் நீ கடல் நீ கரையும் நீ காற்று கூட நீ நகராத கடிகாரம் அதுபோல் நானும் நின்றிருந்தேன் நீ எங்கு சென்றாய் கண்ணம்மா அழகான கரிதாரம் வெளிபார்வைக்கு பூசிக்கொண்டேன் புன்னகைக்க போதும்